ദേശീയപാതാ നിർമ്മാണ പുരോഗതി വിലയിരുത്താനായി കേരളത്തിലെത്തിയ NHAI ചെയർമാൻ സന്തോഷ് കുമാർ യാദവ് ചീഫ് സെക്രട്ടറിയുമായി അല്പസമയത്തിനകം ചർച്ച നടത്തും. ദേശീയപാത പുനർനിർമ്മാണം, നഷ്ടപരിഹാരം ഉൾപ്പെടെ കേരളത്തിന്റെ ആവശ്യങ്ങൾ ചീഫ് സെക്രട്ടറി തല യോഗത്തിൽ ചർച്ചയാകും. അതേസമയം നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ബുധനാഴ്ച ഉച്ചയ്ക്ക് സമയം നൽകിയിട്ടുമുണ്ട്. വിവരങ്ങളുമായി സലാം പി ഹൈദ്രോസ് ചേരുകയാണ്. സലാം, അപ്പോൾ സർക്കാർ തലത്തിൽ ഈ വിഷയത്തിൽ നടക്കുന്ന കൂടിക്കാഴ്ചകൾ അതിൽ എന്തൊക്കെ ഉയർന്നു വരും? ശീതൾ, കേരളത്തിൽ ദേശീയപാത നിർമ്മാണം വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങുമ്പോഴാണ് ദേശീയപാത അതോറിറ്റി ചെയർമാൻ സന്തോഷ് കുമാർ യാദവിൻ്റെ കേരള സന്ദർശനം. അദ്ദേഹം ഇന്നലെ കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ വിവിധ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുരോഗതി വിലയിരുത്തിയിരുന്നു. അപ്പം കഴക്കൂട്ടം ഉൾപ്പെടെ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ ദേശീയപാത നിർമ്മാണത്തിന് കരാർ ഏറ്റെടുത്ത കരാർ കമ്പനികളുടെ പ്രതിനിധികളുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ നിർമ്മാണ രംഗത്തെ പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണക്കാർ ഈ കരാർ ഏറ്റെടുത്ത കമ്പനികളും ഒപ്പം തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുമാണെന്നുള്ള തരത്തിലുള്ള നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില നടപടികൾ കേന്ദ്രം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ കരാർ കമ്പനികളുമായുള്ള കൂടിക്കാഴ്ച. ഇതിനുശേഷം ഇന്ന് വൈകിട്ട് 4:30 ചീഫ് സെക്രട്ടറി അദ്ദേഹം കാണുന്നത്. പ്രധാനമായും ഈ യോഗത്തിൽ വെച്ച് കേരളം പ്രധാനമായും ഉന്നയിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൻ്റെ ഈ ദേശീയപാതയുടെ പുനർനിർമ്മാണം, ഒപ്പം തന്നെ നഷ്ടപരിഹാരം. കേരളം വാദിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കും ഒപ്പം തന്നെ കരാർ കമ്പനികൾക്കും ഒരുപോലെ തന്നെ ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് കാര്യമായ നഷ്ടപരിഹാരം നൽകണം എന്നുള്ളതാണ് കേരളം ഇതിൽ പ്രധാനമായും ഉന്നയിക്കാൻ പോകുന്നത്. ഏതായാലും ഈ യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രഖ്യാപനങ്ങൾ നാം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ശീതൾ, ശരി. സലാം പി ഹൈദ്രോസ് ആണ് വിവരങ്ങൾ നൽകിയത്. 3, 2, 1, fire! കേരളത്തിന്റെ ഒരറ്റത്തുള്ള കാന്തിക ഭൂമധ്യരേഖയ്ക്ക് സമീപത്തു നിന്നും ആകാശം നോക്കി പറന്നുയർന്ന സ്വപ്നങ്ങൾ. ടെക്നോളജി വിരൽത്തുമ്പിലായപ്പോൾ ഓരോ കോണിലും മിഴി തുറന്ന വാർത്തയുടെ മികവ്. വാർത്തയുടെ വേഗം പകർത്തിക്കാട്ടിയ രാപ്പകലുകൾ. വാർത്ത എവിടെ നിന്നും എപ്പോഴും വേഗത്തിലെത്തിച്ച സാങ്കേതികത. സാങ്കേതികതയെ മറികടന്നെത്തിച്ച നേർക്കാഴ്ചകൾ. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് എസ് ബിജു, ഏഷ്യാനെറ്റ് ന്യൂസ്. ദീർഘദർശികളായ വിജ്ഞാനികൾ വഴിവെട്ടിയ പാതകൾ, പുതുതലമുറയ്ക്ക് പകർന്നുകൊടുത്ത അറിവ്. ബഹിരാകാശ സ്വപ്നങ്ങൾ ചിറകടിച്ച ഭാരതത്തിന്റെ ആദ്യ റോക്കറ്റിന് 60ന്റെ നിറവ്. ആ സാങ്കേതികതയ്ക്കൊപ്പം പ്രേക്ഷക ഹൃദയങ്ങളെ കയ്യിലൊതുക്കിയ വാർത്താ സംപ്രേക്ഷണത്തിന് 30ന്റെ എളിമ.